സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഇംപോസിബിൾ, നിസ്സാരമായിട്ട് ഞാൻ കാണിക്കാം. ശേഷിയാ എങ്ങനെയുണ്ട് അതാ നോക്കൂ, മുറ്റത്തൊരു മൈന. അസംബ്ലി പിരിച്ചുവിട്ടു. എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ? അകത്തേക്ക് വന്നോളൂ. ഒന്നരമായിരിക്കുന്നു. വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ. ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்போ என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன். ഇപ്പൊ ശരിയായി തരാം. ఎంత ధైర్యం ఉంటే నా ముందే నిలిచి నాకే చెప్తావు? వాణ్ణి చంపి కాల్చి బూడిదగా చేసి నా పగ తీర్చుకోకపోతే నా పేరు చంద్రముఖి కాదురా. గంగా நான் எரிச்சு சாம்பலாக்க வேண்டியது ஒன்னே இல்லடா, அந்த நாக பைரவன. அவனுக்கு முன்னாடி நீ பலியாயிடாத. போ, மரியாதையா இங்க இருந்து போயிடு. போ. ഞാൻ പോവൂല. చెప్పు గౌరా చంద్రముఖ, చెప్పు. నేనేం చేశాను? నేను పాపం చేశాను. എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല? ഇനി ഞാൻ ഇവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ് കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പൊന്നല്ലേ.